നമസ്കാരം. പാലിൽ നിന്ന് വളരെ എളുപ്പത്തിൽ പനീർ എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പാല് കാച്ചുന്നതിന് മുമ്പായി കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു വെക്കണം. ആദ്യം തന്നെ നമുക്ക് ലെമൺ ജ്യൂസ് തയ്യാറാക്കി വെക്കാം. അല്പം പോലും വെള്ളം ചേർക്കാതെ 4-5 നാരങ്ങ പിഴിഞ്ഞ് വെച്ചേക്കണം. പിന്നീട് പാലൊഴിക്കാനായിട്ട് ഒരു സ്ട്രെയിനറിന് മുകളിൽ തുണി വിരിച്ചിട്ടേക്കണം. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിന് മുകളിൽ ഒരു അരിപ്പ വെച്ച് അതിന് മുകളിലാണ് തുണി വിരിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ 1 ലിറ്റർ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഒരു 2 മിനിറ്റ് കൂടി വെച്ചേക്കണം, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റാനായിട്ട്. പിന്നീട് അത് ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കൂടി വെച്ചേക്കാം. ഇനി നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ സ്പൂൺ വീതം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 4 സ്പൂൺ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കണം. എല്ലാം പിരിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ 1 സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ 4 സ്പൂൺ ഒഴിച്ചപ്പോൾ തന്നെ എല്ലാം പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉടൻ തന്നെ ആ തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ നാരങ്ങയുടെ പുളിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം അതിന് മുകളിലായിട്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെയൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വെയിറ്റ് വെച്ചൊരു 2 മണിക്കൂർ വെച്ചേക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് അതാണ് വെയിറ്റായിട്ട് വെക്കുന്നത്. ഇതൊരു 2 മണിക്കൂർ വെച്ചേക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, നല്ല ഷേപ്പായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒന്നാണ് പനീർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത റെസിപ്പിയുമായി വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.